ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ പുതിയ അറിവുകൾ ആദ്യമേ ലഭിക്കുവാൻ ബെല്ലൈക്കണും അമർത്തൂ. നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീദേവി. നമുക്ക് ഇന്ന് ആയുർവേദവും യോഗശാസ്ത്രവും ധ്യാനവും പ്രാണായാമവും ഒക്കെ തമ്മിലുള്ള റിലേഷനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയാം. ആദ്യത്തെ കാര്യം, ആയുർവേദം എന്ന് പറയുന്നത് ആയുസിൻ്റെ വേദമാണ്. അതായത് ആയുസ്സിന് എന്താണോ ഹിതമായതും അഹിതമായതും ആയുസ്സിനെ നിലനിർത്താൻ എന്തൊക്കെ കാര്യങ്ങൾ ആവശ്യമുണ്ടോ അതെല്ലാം ആയുർവേദത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. വേദങ്ങളിൽ നിന്ന് തന്നെ ഉരുത്തിരിഞ്ഞിരിക്കുന്ന ഒരു ശാസ്ത്രമാണ് ആയുർവേദം. യോഗശാസ്ത്രമാണെങ്കിലും ആയുർവേദത്തിനകത്ത് വരുന്ന പദാർത്ഥ വിജ്ഞാനം എന്ന് പറയുന്ന സബ്ജക്റ്റിനകത്ത് വിശദമായിട്ട് തന്നെ യോഗശാസ്ത്രത്തിൻ്റെ തിയറി ഭാഗം പഠിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ പ്രാക്ടിക്കലായിട്ടുള്ള ഭാഗം നമ്മൾ സെക്കൻഡ് ഇയറിലൊക്കെ യോഗ ആസനം ചെയ്തുകൊണ്ടും സ്വസ്ഥവൃത്തം എന്ന് പറയുന്ന പേപ്പറിൻ്റെ ഉള്ളിൽ തന്നെ എക്സ്ട്രാ പഠിക്കുന്നുണ്ട്. അപ്പം ആയുർവേദത്തിൻ്റെ ആധുനിക പഠന സിലബസിൽ പോലും യോഗയും യോഗശാസ്ത്രത്തിൻ്റെ ബേസിക്കുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട് അന്നും ഇന്നും. അപ്പോൾ ആദ്യം അതിൻ്റെ ഒറിജിൻ, യോഗശാസ്ത്രത്തിൻ്റെയും ആയുർവേദത്തിൻ്റെയും ഒറിജിൻ സെയിം തന്നെയാണ്. നമ്മുടെ ഭാരതീയ തത്വശാസ്ത്രത്തിൽ പറയുന്ന വേദങ്ങൾ തന്നെയാണ് ആയുർവേദത്തിൻ്റെയും യോഗശാസ്ത്രത്തിൻ്റെയും ഉത്ഭവം. യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ അർത്ഥം ചിത്തവൃത്തി നിരോധം എന്നാണ്. അതായത് ചിത്തം എന്ന് പറഞ്ഞാൽ മനസ്സ്. മനസ്സിൻ്റെ കർമ്മങ്ങൾ അല്ലെങ്കിൽ മനസ്സിൻ്റെ പ്രവൃത്തികൾ നിരോധിക്കുക. മനസ്സിൻ്റെ പ്രവൃത്തികൾ എന്ന് പറയുമ്പോൾ നമുക്ക് ജനറലി അറിയാമല്ലോ, മനസ്സ് ചെയ്യുന്നത് ചിന്തിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട്. അപ്പോൾ ആ ചിന്തകളെ കൺട്രോൾ ചെയ്യുക, അതിനെ അടക്കി വെക്കുക എന്നുള്ളതാണ് യോഗയുടെ, യോഗശാസ്ത്രത്തിൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. അപ്പം പണ്ടത്തെ മഹാരഥന്മാർ അല്ലെങ്കിൽ മഹർഷിമാർ പറയുന്നത് നമ്മൾക്ക് ഈശ്വര സാക്ഷാത്കാരം ആണ് നമ്മുടെ ജീവിതത്തിൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. അപ്പം അത് നേടാൻ വേണ്ടിയിട്ടാണ് യോഗ പോലുള്ള പ്രാക്ടീസസ് അന്നുള്ള ആൾക്കാർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നമ്മൾ മനസ്സിനെ കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം ശരീരത്തിനെ കൺട്രോൾ ചെയ്യണം. ശരീരത്തിനെ കൺട്രോൾ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ബാഹ്യമായിട്ടുള്ള ആസനങ്ങൾ, യോഗാസനങ്ങൾ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ശരീരത്തിനെ കൺട്രോൾ ചെയ്യുന്നു, അതുവഴി മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നു. അങ്ങനെ നമുക്ക് അടുത്ത സ്റ്റേജായിട്ടുള്ള ധ്യാനം, സമാധി ഇവയിലോട്ടൊക്കെ എത്താം എന്നാണ് അവരുടെ ഒരു നിഗമനം അന്നുണ്ടായിരുന്നത്. അത് ശരിയുമാണ്. ആയുർവേദം എന്ന് പറയുന്നത് ഉപവേദങ്ങളിൽ വരും. അത് ആയുർവേദത്തോടൊപ്പം തന്നെ ഗാന്ധർവവേദം, അതായത് സംഗീതം, സ്ഥാപത്യവേദം, അതായത് തച്ചുശാസ്ത്രം, വാസ്തുശാസ്ത്രം, അതുപോലെ ധനുർവേദം, മാർഷ്യൽ ആർട്സ് ഒക്കെ ഇതിനകത്തുള്ളതാണ്. ആയുർവേദം, യോഗശാസ്ത്രം രണ്ടും തമ്മിൽ അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. കാരണം രണ്ടും ശരീരത്തിനെയും മനസ്സിനെയും ഒരുപോലെ സുഖപ്പെടുത്താൻ ഉള്ളതാണ്. പ്രത്യേകിച്ചും ആയുർവേദം എന്ന് പറയുന്നത് ശരീരത്തിന് വേണ്ടിയും യോഗ എന്ന് പറയുന്നത് മനസ്സിന് വേണ്ടിയുമാണ് പ്രത്യേകം പ്രത്യേകം കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്ന കാര്യം. യോഗ എന്ന് പറയുന്നത് പതഞ്ജലി മഹർഷിയുടെ യോഗസൂത്രങ്ങളിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. ഈ യോഗസൂത്രങ്ങൾ ആയുർവേദത്തിൽ പറയുന്ന 6 സ്കൂൾ ഓഫ് തോട്ട്സ് ഉണ്ട്. അതായത് ഫിലോസഫിക്കലായിട്ടുള്ള 6 സ്കൂൾ ഓഫ് തോട്ട്സിൽ വരുന്ന ഒരു ചിന്താഗതിയാണ് യോഗ സൂത്രങ്ങളിൽ ഉള്ളത്, പതഞ്ജലിയുടെ യോഗസൂത്രങ്ങളിൽ ഉള്ളത്. മറ്റുള്ള 5 ന്യായം, വൈശേഷികം, സാഖ്യം, പൂർവ്വമീമാംസ, ഉത്തരമീമാംസ എന്നിവയാണ്. അപ്പോൾ പ്രത്യേകമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ യോഗ എന്ന് പറയുന്ന മനസ്സിൻ്റെ സൗഖ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയെടുത്ത ഒരു സിസ്റ്റമാണ്. ആയുർവേദം എന്ന് പറയുന്നത് ശരീരത്തിന് സൗഖ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയെടുത്തൊരു സിസ്റ്റമാണ്. പക്ഷേ നമ്മൾ ഡയഗ്നോസിസിലും അല്ലെങ്കിൽ എപ്പോഴും ചിന്തിക്കുമ്പോൾ ശരീരവും മനസ്സും ഒരുപോലെ ചിന്തിക്കുന്ന രീതിയാണ് ഉള്ളത്. അപ്പോൾ ഹീലിങ്ങിന് വേണ്ടിയിട്ട് ആയുർവേദമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ യോഗ എന്ന് പറയുന്നത് സൈക്കോളജിക്കലായിട്ടുള്ള ഡിസീസ്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി മാത്രം ഉപയോഗിക്കേണ്ട ഒരു ഉപാധിയായിട്ടായിരുന്നു പണ്ടത്തെ കാലത്ത്. അതുകൊണ്ട് തന്നെയാണ് യോഗ സൂത്രങ്ങളിൽ, പതഞ്ജലിയുടെ യോഗസൂത്രങ്ങളിൽ ചികിത്സ എന്നൊരു വാക്ക് കണ്ടുവരുന്നില്ല. എന്നാൽ സമാധി, ധ്യാനം മുതലായ വാക്കുകളൊക്കെ ഉണ്ട്, മോക്ഷം എന്നൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ടും ധ്യാനത്തിനെക്കുറിച്ചും ഏകാഗ്രത എങ്ങനെ വർദ്ധിപ്പിക്കാമെന്നും പ്രാണായാമം, ആസനം, അതുപോലെ മന്ത്രങ്ങൾ, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം
നമ്മുടെ ആധ്യാത്മികതയുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ ആധ്യാത്മികതയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കൂടുതലായിട്ടും യോഗ സൂത്രങ്ങളിൽ ഉണ്ടായിരുന്നത്. പിന്നെ യോഗ പതിവായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചില സിദ്ധികൾ ഉണ്ടാകുന്നു. അപ്പോൾ ആ സിദ്ധികളുടെ കാര്യങ്ങളും അതുപോലെ ഡീപ്പ് മെഡിറ്റേഷൻ സ്റ്റേജിലോട്ട് എങ്ങനെ പോകാമെന്നും അതുവഴി ഉണ്ടാകുന്ന ഗുണങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അതിൽ പ്രതിപാദിച്ചിരുന്നു. യോഗ സൂത്രങ്ങളിൽ അസുഖങ്ങളെക്കുറിച്ചോ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചോ ഒന്നും തന്നെ കാര്യമായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിനർത്ഥം സൈക്കോളജിക്കലായിട്ടുള്ള കാര്യങ്ങൾ ആണ് യോഗയിൽ ഉദ്ദേശിച്ചിരുന്നത്. കൂടുതലായും പ്രാണൻ്റെ ഗതിയുടെ കാര്യവും അതുപോലെ ഇന്ദ്രിയങ്ങൾ, ഇന്ദ്രിയാർത്ഥങ്ങൾ, മനസ്സ്, നാഡികൾ, ചക്രങ്ങൾ, അതുപോലെ നമ്മുടെ ആത്മാവ്, അങ്ങനെയുള്ള ലിമിറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്, ആധ്യാത്മികമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് യോഗശാസ്ത്രത്തിൽ അന്നൊക്കെ പറഞ്ഞിരുന്നത്. ഇന്നത്തെ കാലത്ത് യോഗ തെറാപ്പി എന്നുള്ളൊരു ഇത് തന്നെ ഉരുത്തിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് കൂടുതലായിട്ടും ലോകം മുഴുവൻ യോഗ വ്യാപിച്ചു കഴിഞ്ഞപ്പോൾ ആസനങ്ങൾക്കും അതുപോലെ എക്സസൈസ് മോഡലിലുള്ള കുറച്ച് കാര്യങ്ങൾക്കുമാണ് ഇന്നത്തെ യോഗ എന്ന് പറയുന്നത്. സ്പായുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ ഒരു ശരീരത്തിന് വ്യായാമം കൊടുക്കുന്ന രീതിയിൽ, ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്ന രീതിയിൽ, അല്ലെങ്കിൽ റിലാക്സേഷൻ കൊടുക്കുന്ന രീതിയിലൊക്കെ ഉള്ള കുറച്ച് മെത്തേഡ്സാണ്, ഫിസിക്കൽ എക്സസൈസസാണ് ഇന്നത്തെ യോഗ കൂടുതലായിട്ടും സ്ട്രെസ് ചെയ്യുന്നത്. അതല്ലാതെ ക്ലാസിക്കൽ യോഗ പ്രാക്ടീസ് ചെയ്യുന്നവരുണ്ട് എങ്കിൽ പോലും ഇന്നത്തെ അങ്ങനെ ഒരു രീതി. അതുപോലെ യോഗ തെറാപ്പി എന്ന് പറയുന്നത്, അതായത് ഇപ്പം ചില ആസനങ്ങൾ കൊണ്ട് ചില രോഗങ്ങൾക്ക് ഉപയോഗിക്കാം, അതുകൊണ്ട് ലോങ് ടേമിൽ അതിന് എഫക്റ്റ് ഉണ്ടാകും എന്ന് പറയുന്നുണ്ട്. അതൊരു നല്ലൊരു വശമാണ്. എങ്കിലും ചെയ്യുന്നതിനോടൊപ്പം തന്നെ, ഇതൊക്കെ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഫിസിക്കലായിട്ടുള്ള ഇത് മാത്രമല്ല, നേട്ടങ്ങൾ മാത്രമല്ല, മെൻ്റലായിട്ടുള്ള ബെനിഫിറ്റ്സും കൂടെ ഉണ്ടാകുന്ന രീതിയിൽ നമ്മൾ മനസ്സിനെ അതിലോട് സാമ്യപ്പെടുത്തുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ഒരു ഫിസിയോതെറാപ്പിയുടെ ഒരു ഫോം പോലെ തന്നെ ഇന്ന് ആധുനിക യോഗ രൂപം പ്രാപിച്ചിട്ടുണ്ട്. അതാണ് ഇന്നത്തെ യോഗ, അന്നത്തെ യോഗ. പ്രാണായാമം എന്ന് പറയുന്നത് പ്രാണൻ്റെ ആയാമമാണ്. പ്രാണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബേസിക്കായിട്ടുള്ള ലൈഫ് ഫോഴ്സ് നമ്മുടെ ഉള്ളിൽ നിറയുന്ന, ഇപ്പം ആയുർവേദത്തിലാണെന്നുണ്ടെങ്കിൽ പ്രാണവാദം എന്ന് വാദത്തിൻ്റെ തന്നെ ഒരു പ്രത്യേക സെക്ഷനായിട്ട് പറയുന്നുണ്ട്. എന്ന് പറയുന്ന പോലെ നമ്മുടെ വൈറ്റൽ എനർജി ആണ് പ്രാണൻ. അപ്പോൾ ആ പ്രാണനെ ശരീരത്തിലോട്ട് കൊണ്ടുവരാനും അതിനെ ഡയറക്റ്റ് ചെയ്ത് യൂസ്ഫുള്ളാക്കി എടുക്കാനും വേണ്ടിയിട്ടാണ് പ്രാണായാമം നമ്മൾ ചെയ്യുന്നത്. ഈ പ്രാണായാമം ആയുർവേദത്തിൽ പറയുന്ന ത്രിദോഷങ്ങളെ ബാധിക്കുന്നു, വാദപിത്തകഫങ്ങളെ ബാധിക്കുന്നു. പ്രാണായാമം സാധാരണ നമ്മൾ പറയും പ്രാണവാദം എന്ന് പറയുന്നത് നമ്മുടെ റെസ്പിറേറ്ററി സിസ്റ്റം, സർക്കുലേറ്ററി സിസ്റ്റം, നെർവസ് സിസ്റ്റത്തിനെയൊക്കെ ഡയറക്റ്റായിട്ട് അഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ബാക്കിയുള്ള സിസ്റ്റങ്ങൾക്കും സൈക്കോളജിക്കലായിട്ടും ഒക്കെ നല്ല ഇമ്പാക്റ്റ് ഉള്ള ഒരു വൈറ്റൽ എനർജിയാണ് പ്രാണൻ എന്ന് പറയുന്നത്. അപ്പോൾ പ്രാണായാമം എന്ന് പറയുന്നത് നമ്മുടെ ബ്രീത്തിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ട് മനസ്സിലാക്കേണ്ടത്. ഹീലിംഗ് പവർ ഓഫ് പ്രാണനാണ് നമ്മളവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആസനം അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത്, ഇപ്പം പത്മാസനത്തിൽ ഇരുന്നു കൊണ്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ആസനത്തിൻ്റെ ബെനിഫിറ്റും കിട്ടും, പ്രാണായാമം ചെയ്യുന്നതിൻ്റെ ബ്രീത്ത് കൺട്രോൾ ചെയ്ത് എടുക്കുന്നതിൻ്റെ ആയിട്ടുള്ള ബെനിഫിറ്റ്സും കിട്ടും. അപ്പം അതൊക്കെ കോംപ്ലിമെൻ്ററി ആയിട്ടുള്ള കാര്യങ്ങളാണ് പ്രാണായാമം, യോഗാസനം ഒക്കെ. പിന്നെ ഈ യോഗയുടെ തന്നെ 8 പാദങ്ങളുടെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ അതിൽ പ്രാണായാമം ഒരു സ്റ്റെപ്പായിട്ട് പറയുന്നുണ്ട്. ആ പ്രാണായാമം ഇത് തന്നെയാണ്. പിന്നെ പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി, അങ്ങനെ കുറച്ച് സ്റ്റേജസ് ആയിട്ട് പറയുന്നുണ്ട്. അതിൽ പ്രത്യാഹാരം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ ഈ പ്രാണൻ അല്ലെങ്കിൽ വൈറ്റൽ എനർജി ഹീൽ ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞാൽ മാത്രമേ അത് ശരിക്കുമുള്ള അടുത്ത സ്റ്റേജിലോട്ട്, ധ്യാനം അതിലോട്ട് എത്താൻ പറ്റുള്ളൂ. അപ്പം പ്രത്യാഹാരത്തിൻ്റെ, അതായത് നമ്മൾ സ്വയം മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ നമ്മൾ സ്വയം അതിന് പ്രിപ്പയർഡ് ആവുന്ന ആ ഒരു സ്റ്റേജ് എത്തിയില്ല എന്നുണ്ടെങ്കിൽ ധ്യാനം ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ഈ ഇതുപോലെ തന്നെ ഭാരതത്തിലെ യോഗശാസ്ത്രം പോലെ തന്നെ മറ്റുള്ള രാജ്യങ്ങളിൽ ഉണ്ടായിരുന്നത് ഇപ്പോഴും നിലനിൽക്കുന്നതുമായിട്ടുള്ള പല പ്രാക്ടീസസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ റേക്കി. അപ്പോൾ അതിൽ നമുക്ക് ഹീലിംഗ് പവർ നമ്മുടെ ഉള്ളിലേക്ക് വരികയാണെന്നും ഈ പറഞ്ഞ പോലെ വൈറ്റൽ എനർജി നമ്മുടെ കയ്യിലേക്ക് വരികയാണെന്നും ഒക്കെ നമ്മൾ മനസ്സിൽ ഒരു അസംഷൻ അല്ലെങ്കിൽ ഒരു ബിലീഫിലോട്ട് എത്തുന്നുണ്ട്. അപ്പം ആ ഒരു കാര്യം നമ്മുടെ മനസ്സിലെ ഒരു ഉറപ്പുണ്ടായാൽ മാത്രമേ അത് നമ്മളിൽ വലിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സാണ് ആദ്യം പ്രിപ്പയർഡ് ആകേണ്ടത്. അപ്പോൾ ഈ പ്രത്യാഹാരം എന്ന് പറയുന്ന സ്റ്റേജിൽ റിയൽ ഹീലിംഗ് നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് പ്രിപ്പയർഡ് ആകണം എന്നുള്ളൊരു പോയിൻ്റ് കിട്ടണം. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റേജുകളൊക്കെ ചെയ്യാൻ പറ്റും.
പിന്നെ ധാരണ ഇതിനാവശ്യമാണ്. അടുത്ത സ്റ്റെപ്പിനുള്ള ധ്യാനത്തിന് ധാരണ എന്ന് പറയും. അതായത് ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധരിക്കുക, അതായത് കോൺസെൻട്രേഷൻ ഓഫ് മൈൻഡ്, നമ്മുടെ മനസ്സ് ഏകാഗ്രമാക്കി ഈ പറയുന്ന ധ്യാനം ചെയ്യാനായിട്ട് നമ്മുടെ മനസ്സ് നമ്മുടെ ഉള്ളിൽ വേണം, നമ്മുടെ മനസ്സിനെ ധരിക്കുക, അതാണ് ധാരണ. അപ്പോൾ അടുത്ത സ്റ്റേജ് ആയിട്ടുള്ള ധാരണവും ഉണ്ടെങ്കിൽ അടുത്ത സ്റ്റേജ് ആയിട്ടുള്ള ധ്യാനത്തിലോട്ടെത്താം. ധ്യാനത്തിലോട്ടെത്തുമ്പോൾ നമ്മുടെ മനസ്സിനെ സ്വയം നമ്മളെ ഹീൽ ചെയ്യാൻ പ്രാപ്തമാക്കുകയാണ് ചെയ്യുന്നത്. ധ്യാനവും നല്ല രീതിയിൽ നടന്നു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പായിട്ടുള്ള ലാസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള സമാധിയിലോട്ടെത്തും. സമാധി എന്ന് പറയുന്നത് മനസ്സ്, പ്രാണൻ, അതുപോലെ നമ്മുടെ സ്വയമുള്ള ആത്മബോധം, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരുപോലെ ശരീരത്തിൽ പ്രവർത്തിക്കുകയും ശരീരത്തിൽ ഹീലിംഗ് പവർ ആക്ടിവേറ്റ് ആവുകയും നമുക്ക് മാനസികവും ശാരീരികവും അതുപോലെ ആധ്യാത്മികവുമായിട്ടുള്ള പുരോഗതി കിട്ടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ മനസ്സിൻ്റെ കൺട്രോളും അല്ലെങ്കിൽ മനസ്സിൻ്റെ ഹീലിംഗ് പവേഴ്സും നമുക്ക് ആയുർവേദത്തിൽ വളരെയധികം യൂസ്ഫുള്ളാണ്. അതുകൊണ്ട് തന്നെയാണ് യോഗയും പ്രാണായാമവും മെഡിറ്റേഷനും ഒക്കെ ഒരുപോലെ നമ്മൾ ആയുർവേദത്തിലും യൂസ് ചെയ്യുന്നത്. ഓൾറെഡി നമ്മൾ സിലബസിനകത്ത് അതുണ്ട്. അത് നമ്മൾ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ ആയിട്ട് നമ്മുടെ ട്രീറ്റ്മെൻറ്റിലും അത് ഉൾപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ നല്ല റിസൾട്ട്സ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, ഒരു പേഷ്യൻ്റ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ വളരെ വിഷമത്തോടുകൂടിയും അല്ലെങ്കിൽ മനസ്സ് ചഞ്ചലമായിട്ടും മനസ്സ് വളരെ നിരാശയോടും കൂടിയാണ് പലരും വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ ആദ്യം പഠിപ്പിച്ചു കൊടുക്കുക. ഒരു സിമ്പിളായിട്ടുള്ള ഒരു ആസനം പറഞ്ഞു കൊടുക്കുക, സിമ്പിളായിട്ടുള്ള പ്രാണായാമം പറഞ്ഞു കൊടുക്കുക, സിമ്പിളായിട്ടുള്ള മെഡിറ്റേഷൻ പറഞ്ഞു കൊടുക്കുക. ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്ത് കഴിയുമ്പോൾ തന്നെ അയാൾക്ക് സ്വയം മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുകയും അങ്ങനെ ഇനി അഥവാ അങ്ങനെ സാധാരണ രീതിയിൽ പെട്ടെന്നൊന്നും ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും സാധിക്കുന്നില്ല. പക്ഷേ അയാളുടെ ജീവിതത്തിൽ നോർമലായിട്ടുള്ള ഒരു റുട്ടീൻ എസ്റ്റാബ്ലിഷ് ചെയ്യാനും അയാൾക്ക് അയാളെക്കുറിച്ച് സ്വയം ശരീരത്തിനെക്കുറിച്ച് സ്വയം ബോധമുണ്ടാകാനും ശരീരത്തെ ശ്രദ്ധിക്കാനും മനസ്സിനെ ശ്രദ്ധിക്കാനും ഒക്കെ ഈ പറയുന്ന യോഗ പ്രാണായാമ മെഡിറ്റേഷൻ കൊണ്ട് സാധിക്കുന്നു. അത്രയും കാര്യങ്ങൾ വന്നു കഴിയുമ്പോൾ തന്നെ അയാൾക്ക് രോഗമെന്താണെന്നും രോഗാവസ്ഥ എന്താണെന്നും ഇനി അത് ചികിത്സിക്കണം എന്നൊക്കെയുള്ളൊരു ബോധം സ്വയം ഉണ്ടാകുന്നു. ആ ബോധം വന്നു കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ എളുപ്പമായി. ആ ബോധം വന്നു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് അദ്ദേഹത്തിന് ആയുർവേദ വിധിപ്രകാരം എന്തൊക്കെയാണോ അയാൾക്ക് സ്യൂട്ടബിളായിട്ടുള്ളത്, അയാളുടെ ശരീരപ്രകൃതിയും അയാളുടെ മാനസികാവസ്ഥയും അയാളുടെ രോഗത്തിൻ്റെ അവസ്ഥയും മുതലായ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് കൊടുക്കുന്ന ഔഷധം, അതിനും ഈ പറഞ്ഞ പോലെ നമ്മുടെ ഡോക്ടറുടെ യുക്തി അനുസരിച്ചും അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് അനുസരിച്ചും അതുപോലെ രോഗിയുടെ പല ഫാക്ടേഴ്സും അനുസരിച്ചും ഒക്കെ മാറ്റം വരുത്തി എന്താണെന്ന് വെച്ചാൽ അനുയോജ്യമായിട്ടുള്ള കൊടുത്ത് രോഗത്തിന് ശമിപ്പിക്കാൻ തക്കതായിട്ടുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ യോഗ, ആയുർവേദ, പ്രാണായാമ, മെഡിറ്റേഷൻ പോലുള്ള ഉപാധികൾ എല്ലാം സംയോജിപ്പിച്ചുള്ള ചികിത്സയാണ് ഇന്ന് വളരെയധികം ഫലപ്രദമായി കണ്ടുവരുന്നത്. ബാഹ്യമായിട്ടുള്ള പോസ്റ്റേഴ്സ്, ആസനങ്ങൾ കൊണ്ട് മാത്രം ഈ പറയുന്ന രോഗശമനം ഉണ്ടാകുന്നില്ല. മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ചെയ്യുക, വിധിയാമണ്ണം ആയുർവേദ മരുന്നുകളും അതിൻ്റെ കൂടെ സേവിച്ചു കഴിഞ്ഞാൽ രോഗശമനം ഉറപ്പായിരിക്കും. ഇത്രയും കേട്ടതിന് നന്ദി. വീണ്ടും ഉപയോഗപ്രദമായിട്ടുള്ള ഇൻഫർമേഷനുമായിട്ട് ഞാൻ വരും.